കിളികളെ വളർത്തുന്നവർ അതും പ്രത്യേകിച്ച് ഏവിയറിയിലൊക്കെ ഇട്ട് കിളികളെ വളർത്തുന്നവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചില കിളികളുടെ ഇതുപോലെ ചുണ്ട് ഓവറായിട്ട് കിളിച്ച് വരുന്നതും കാലിൻ്റെ നഖങ്ങളിൽ അഴുക്ക് പിടിച്ച് ആ നഖങ്ങളും ചിലപ്പോൾ ആ വിരലുകളും കാലും വരെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കിളികളെ നമ്മൾ പ്രത്യേകം ട്രീറ്റ് ചെയ്യണം. അതിനായിട്ട് അതുങ്ങളെ പിടിച്ച് ഇതുപോലെ നമ്മൾ ചുണ്ട് വൃത്തിയാക്കി കൊടുക്കുക. അതുപോലെ തന്നെ കാല്, നിങ്ങൾക്ക് ഈ കിളിയുടെ കാല് കാണുമ്പോൾ തന്നെ അറിയാം അതിന് എത്രമേൽ ഡാമേജ് പറ്റിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് നമ്മൾ ഈ കിളിയെ പിടിച്ച് അതിൻ്റെ കാലെല്ലാം വൃത്തിയാക്കി, ആ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ 2-3 നഖങ്ങളും കാലിൻ്റെ കുറച്ച് ഭാഗങ്ങളും അടന്നു പോകുന്നതായിട്ട് കാണാം. ഇങ്ങനെയുള്ള അവസ്ഥ വരാതിരിക്കാനായിട്ട് കൂട് നല്ലപോലെ ക്ലീൻ ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിലും ഈ കിളിയുടെ കാലിൽ പറ്റിപ്പിടിച്ചിരുന്ന എന്തോ ഇങ്ങനെ ആയതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കിളികളെ നമ്മൾ പ്രത്യേകം കെയർ കൊടുക്കണം. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വെയിലത്തൊന്ന് മാറ്റി ഇങ്ങോട്ട്.